എനിക്ക് ഈ തെറ്റിൽ നിന്ന് അള്ളാഹുവിനോട് പാപമോചനം തേടണം, തൗബ ചെയ്യണമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഈമാനിന്റെ ചെറിയ ഒരു അണുമണി തൂക്കം മനസ്സിലുള്ള മിക്ക ആളുകളും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഗുഡ്നസ് പാത്ത്, നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലതരത്തിലുള്ള തെറ്റുകളും സംഭവിക്കുന്ന ആളുകളാണ്. തെറ്റുകൾ ചെയ്താൽ മനുഷ്യ സഹജമായി സ്വാഭാവികമായും വരുന്ന ഒരു ചിന്തയാണ്, ഞാൻ തെറ്റു ചെയ്തു പോയല്ലോ, എനിക്ക് ഈ തെറ്റിൽ നിന്ന് അള്ളാഹുവിനോട് പാപമോചനം തേടണം, തൗബ ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഈമാനിന്റെ ചെറിയ ഒരു അണുമണി തൂക്കം മനസ്സിലുള്ള മിക്ക ആളുകളും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുള്ള കാര്യം തന്നെയാണ് ഈ ഒരു യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ ചോദിക്കുകയുണ്ടായി, ഉസ്താദേ, തൗബയെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരണം, തൗബ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ എന്നോട് ചോദിക്കുകയുണ്ടായി. പല ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് തൗബ ചെയ്യൽ റമദാനിലുള്ളതാണ്, അതല്ലെങ്കിൽ അത് 27-ാം രാവ് തുടങ്ങിയ ദിവസങ്ങളിൽ മാത്രമാണ് തൗബയുള്ളത് എന്ന് തെറ്റിദ്ധരിച്ച ആളുകൾ പല ആളുകളുമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാ സമയത്തും തൗബ ചെയ്യാൻ പറ്റുന്ന സമയം തന്നെയാണ്. ഒരു തെറ്റു ചെയ്താൽ അതിൽ നിന്ന് നാം ഉടനടി അള്ളാഹുവിനോട് തൗബ ചെയ്യേണ്ടതും ഉണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാ പാപങ്ങളും പുറത്തു തന്ന് നമ്മെ വിജയിപ്പിക്കട്ടെ, ആമീൻ. തൗബയുടെ കാര്യം പറയുമ്പോൾ തൗബ രണ്ടു വിധത്തിലാണ്. ഒന്ന്, അള്ളാഹുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് തൗബ ചെയ്യുക. രണ്ടാമത്തേത്, അടിമകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തൗബ ചെയ്യുക. ഒന്നാമത്തെ വിഷയം അള്ളാഹുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അവിടെ നാം തൗബ ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, മൂന്ന് ഷർത്തുകളാണ് അവിടെ വേണ്ടത്. ചുരുക്കി പറയുകയാണെങ്കിൽ, ഒന്നാമത്തെ കാര്യം, ചെയ്ത തെറ്റിൽ നിന്ന് നാം പൂർണ്ണമായി മോചിതനാവുക എന്നുള്ളതാണ്. ഏതൊരു തെറ്റ് ചെയ്താലും കള്ളു കുടിക്കുക, പെണ്ണു കുടിക്കുക, അതല്ലെങ്കിൽ നിസ്സാരമായ കളവ് പറയുക, ചെറിയ മോഷണം നടത്തുക, ചെറുതും വലുതുമായ ഏതു കാര്യമാണെങ്കിലും ആ വിഷയത്തിൽ നിന്ന് നാം പൂർണ്ണമായി മോചിതനാവണം. തെറ്റ് ചെയ്തത് എന്താണോ ആ വിഷയത്തിൽ നിന്ന് പൂർണ്ണമായി മോചിതനാവണം. രണ്ടാമത്തെ കാര്യം, ചെയ്ത തെറ്റിൽ പരിപൂർണമായ ഖേദമുണ്ടാവണം. ആ ഒരു ചെയ്തു പോയതിൽ നമുക്ക് വലിയ ഖേദമുണ്ടാകുമ്പോഴാണ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള തൗബ യഥാർത്ഥത്തിൽ വരികയുള്ളൂ. ചില മഹാന്മാർ പറയുകയുണ്ടായി, തൗബ ചെയ്യുന്നതിൻ്റെ രണ്ടാമത്തെ കാര്യത്തിൽ ഖേദം എന്ന് ഓട്ടോമാറ്റിക്കാണ്, അത് ഉണ്ടാവേണ്ടതാണ് എന്ന് പറഞ്ഞ മഹാന്മാരുമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ കാര്യം, ചെയ്ത തെറ്റിൽ ഖേദിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റിലേക്ക് മടങ്ങിപ്പോവുകയില്ല എന്നുള്ള ഉറച്ച തീരുമാനം. നാം ചെയ്ത തെറ്റിൽ നിന്ന് മോചിതനായി ഖേദിച്ച് ഇനി ഒരിക്കലും ആ തെറ്റിലേക്ക് ഞാൻ മടങ്ങുകയില്ല എന്ന ഉറച്ച തീരുമാനമാണ് മൂന്നാമത്തെ കാര്യം. ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ ആദ്യം നാം മനസ്സിൽ ഉറപ്പിച്ച് നിശ്ചയിച്ച് അള്ളാഹുവിനോട് നാം ദുആ ചെയ്യുക. ആ ഒരു കാര്യം തെറ്റു ചെയ്തതിൽ അള്ളാഹുവിനോട് വളരെ സങ്കടത്തോടെ, വളരെ ഖേദത്തോടെ അത് പുറത്തു തരാൻ വേണ്ടി നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുതന്നെയാണ് തൗബ. നമ്മുടെയൊക്കെ ദുആകൾ അതെല്ലാം തൗബകളാണ്. ആ ദുആകളെല്ലാം നാം ചെയ്യുന്ന സമയത്ത് ഈ പറയപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അള്ളാഹു അത് നമുക്ക് പുറത്തു തരാൻ ഒന്നുകൂടെ എളുപ്പമാകും. ഇനി രണ്ടാമത്തെ ഇനം തൗബയിൽ, അഥവാ മനുഷ്യരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മനുഷ്യരുമായി ഹക്ക് ഇടപാടുള്ള കാര്യങ്ങൾ, ആ കാര്യത്തിലാണ് നാം തൗബ ചെയ്യുന്നത് എങ്കിൽ ആദ്യം നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചെയ്ത തെറ്റ്, അതുപോലെ തന്നെ ചെയ്ത തെറ്റിലുള്ള ഖേദം, ഇനിയൊരിക്കലും ആ തെറ്റിലേക്ക് മടങ്ങുകയില്ല എന്നുള്ള ഉറപ്പ്, അതിനു പുറമെ മനുഷ്യരുമായുള്ള ഹക്ക് ഇടപാട്, നാം ഒരാളുടെ സമ്പത്തുമായി ബന്ധപ്പെട്ടത്, സമ്പത്ത് അപഹരിച്ചു, അതല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള വല്ല ഇടപാടുകളുമാണെങ്കിൽ അത് നാം കൊടുത്തു വിട്ടുകയോ അതല്ലെങ്കിൽ അയാളിൽ നിന്ന് പൊരുത്തം വാങ്ങുകയോ ചെയ്യണം. അതുപോലെ തന്നെ ഒരാളെക്കുറിച്ച് ഗീബത്ത് പറയുക, ഒരാളെക്കുറിച്ച് തെറി പറയുക, ഒരാളെക്കുറിച്ച് കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കുക, ഒരാളെക്കുറിച്ച് ആരോപണങ്ങൾ പറയുക തുടങ്ങി പലതരത്തിലുള്ള മനുഷ്യരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ആ കാര്യങ്ങൾക്കൊക്കെ അവരോട് നാം പൊരുത്തം ചോദിച്ച് അവരുടെ പൊരുത്തം വാങ്ങിയതിന് ശേഷം നാം തൗബ ചെയ്യുക. ഇതാണ് നാലാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഒന്നും രണ്ടും മൂന്നും
എല്ലാ തൗബയിലും ഒരുപോലെയാണ്. നാലാമത്തെ കാര്യം, മനുഷ്യനുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അവരുടെ പൊരുത്തം വാങ്ങിയതിന് ശേഷം, ഹക്ക് മാല് സാമ്പത്തിക ഇടപാടാണെങ്കിൽ ആ സാമ്പത്തിക ഇടപാട് കൊടുത്തുവിട്ടുകയോ അതല്ലെങ്കിൽ അവരുടെ പൊരുത്തപ്പെടൽ വാങ്ങുകയോ ചെയ്തതിന് ശേഷം അള്ളാഹുവിലേക്ക് നാം ആത്മാർത്ഥമായി ദുആ ചെയ്താൽ, ഒരാൾ ഒരു മനുഷ്യൻ്റെ 1000 രൂപ അപഹരിക്കുകയാണെങ്കിൽ, ഞാൻ നിന്റെ അടുക്കൽ നിന്ന് 1000 രൂപ മോഷ്ടിച്ചിരുന്നു, ഇതാ ആ 1000 രൂപ എന്ന് പറഞ്ഞ് അവർക്ക് കൊടുക്കുക, അതല്ലെങ്കിൽ ആ 1000 രൂപ എനിക്ക് നിങ്ങൾ പുറത്തു തരണം, പൊരുത്തപ്പെട്ട് തരണം അതേ എന്ന് അയാൾ പൊരുത്തപ്പെടുകയും ചെയ്താൽ, പിന്നീട് അള്ളാഹുവിനോട് നാം പറയുക, ഞാൻ മോഷണം നടത്തിയയാളാണ്, അതുകൊണ്ട് എനിക്ക് പുറത്തു തരണം എന്ന് നാം അള്ളാഹുവിനോട് വളരെ താഴ്മയോടെ, ഇനിയൊരിക്കലും ചെയ്യില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ ചെയ്തതിൽ ഖേദിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് നാം ദുആ ചെയ്ത് മടങ്ങിയാൽ അള്ളാഹു നമുക്ക് പുറത്തു തരും. അള്ളാഹു നമ്മുടെ മുഴുവൻ പാപങ്ങളും പുറത്തു തരട്ടെ. മറ്റൊരു കാര്യം, നാം ഏതൊരു കാര്യത്തിലാണോ തൗബ ചെയ്യുന്നത്, ആ ഒരു കാര്യത്തിൽ അള്ളാഹു നമ്മുടെ തൗബ സ്വീകരിക്കും. എല്ലാ കാര്യങ്ങൾക്കും തൗബ ചെയ്യണം. ഒരാൾ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ എന്ന് പറഞ്ഞാൽ, കട്ടവനെ കൈവെട്ടുകയും കൊന്നവനെ കൊല്ലുകയുമാണല്ലോ. അപ്പോൾ കട്ടവൻ്റെ കൈവെട്ടിയാൽ ആ കട്ടതിനുള്ള ശിക്ഷ അവനിക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ നാം ഏതൊരു കാര്യത്തിനു വേണ്ടിയാണോ തൗബ ചെയ്തത്, ആ കാര്യത്തിലുള്ള തൗബ നമ്മിൽ നിന്ന് സ്വീകരിച്ചാൽ ആ ഒരു പാപം നമ്മിൽ നിന്ന് എടുത്തു കളഞ്ഞു. അള്ളാഹു നമുക്ക് എല്ലാ സമയങ്ങളിലും അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാൻ, അള്ളാഹുവിനോട് പാപമോചനങ്ങൾ തേടാൻ, തൗബ നടത്താനുള്ള ഭാഗ്യം നൽകട്ടെ. അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും നമ്മെ എല്ലാം വിജയിപ്പിക്കട്ടെ. ആമീൻ. പ്ലീസ് വാച്ച് ആൻഡ് സബ്സ്ക്രൈബ് ഗുഡ്നെസ് പാത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.